ಮಂಜೇಶ್ವರ ರೇಂಜ್ ಜಮಿಯತುಲ್ ಮುಅಲ್ಲಿಮೀನ್ ಹಾಗೂ ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಮಂಜೇಶ್ವರ ಅಸೋಸಿಯೇಷನ್ ಇದರ ಜಂಟಿ ಆಶ್ರಯದಲ್ಲಿ ರೇಂಜ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿ ಉದ್ಯೋಗ ಇಲ್ಲದೆ ಇರುವಂತಹ ಮದ್ರಸಾ ಅಧ್ಯಾಪಕರಿಗೆ ಪ್ರತಿ ತಿಂಗಳಿನಲ್ಲಿ ನೀಡುವಂತಹ ಧನ ಸಹಾಯದ ವಿತರಣಾ ಕಾರ್ಯಕ್ರಮ ನಡೆಯಿತು. ಮಂಜೇಶ್ವರ ಸಂಯುಕ್ತ ಜಮಾತ್ ಅಧ್ಯಕ್ಷ ಅತಾವುಲ್ಲಾ ತಂಗಳ್ ಅವರು ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಹ್ಯಾರಿಸ್ ಪಾವೂರು ಅವರಿಗೆ ಧನ ಸಹಾಯ ಹಸ್ತಾಂತರಿಸುವ ಮೂಲಕ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ರೇಂಜ್ ಉಪಾಧ್ಯಕ್ಷ ಮೊಹಮ್ಮದ್ ಹಾರಿಸ್ ಮಿಸ್ಬಾಹಿ ಕುಂಡುಕೊಳಕ್ಕೆ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿದರು. ತೂಮಿನಾಡು ಅಲ್ಫತಾ ಜುಮಾ ಮಸೀದಿ ಕತಿಬರಾದ ಅಬ್ದುಲ್ ರೆಹಮಾನ್ ಹರ್ಷದಿ ಮುಖ್ಯ ಪ್ರಭಾಷಣ ನಡೆಸಿದರು. ಇಬ್ರಾಹಿಂ ಉಮರ್ ಹಾಜಿ, ಸಂಶುದ್ದೀನ್, ಎನ್.ಕೆ. ಅಬ್ದುಲ್ಲಾ ಮೌಲವಿ ಮೊದಲಾದವರು ಈ ವೇಳೆ ಜೊತೆಗಿದ್ದರು. ഇതിൻ്റെ പിന്നിലുള്ളത് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം അത് ഒന്ന് മാത്രമാണ്, പാവപ്പെട്ട ഉസ്താദുമാരെ സഹായിക്കുക എന്ന്. ഈ കൊറോണ ബാധിച്ചതുകൊണ്ട് ഇന്ന് നമ്മുടെ കേരളത്തിലും ഇതര പ്രദേശങ്ങളിലും മദ്രസ പഠനം മുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഓൺലൈനിലൂടെ ഈ മദ്രസ പഠനം നടക്കുന്നതുകൊണ്ട് ഒരുപാട് ഉസ്താദുമാർക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കണ്ടറിഞ്ഞ് ഇവിടുത്തെ ജമിയത്തുൽ മുഅല്ലിമീനും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും കൈകോർത്തുകൊണ്ട് ഉണ്ടാക്കിയ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവരെ സഹായിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നു, കുല്ലു മഅറൂഫിൻ സദഖ, അതായത് ദീനിൽ അറിയപ്പെട്ട എല്ലാ നല്ല കാര്യങ്ങളും അത് സ്വതഖയാണ്, നന്മയാണ്. ആ അർത്ഥത്തിൽ ഇന്ന് നാം കൊടുക്കുന്ന ഓരോ സംഖ്യയും അത് വലിയ സദഖയാണ്, അത് വലിയ